ഒരു വറുത്തരച്ച കടലക്കറി റെഡിയാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങയൊന്ന് വറുത്ത് വയ്ക്കാം. ഒരു പാനിൽ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിൽ തേങ്ങ വറുക്കാം. ഞാൻ കുറച്ച് കൊച്ചുള്ളി കൂടി ചേർക്കുന്നുണ്ട്. കറിക്കൊരു കൊഴുപ്പ് കിട്ടാനാണ് കൊച്ചുള്ളി ചേർക്കുന്നത്. തേങ്ങയും കൊച്ചുള്ളിയും നന്നായി മൂത്ത് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് മല്ലിപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വറുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നന്നായി മൂത്ത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സ്വല്പം മസാലപ്പൊടി കൂടി ചേർത്ത് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു 5-6 മണിക്കൂർ കുതിർത്ത കടല പ്രഷർ കുക്കറിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. കടല വേവുമ്പോഴേക്ക് നമുക്ക് ആറിയ വറുത്ത തേങ്ങാക്കൂട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ജാതിപത്രി, ബേ ലീഫ്, കുരുമുളക്, ഏലയ്ക്ക ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള മസാലക്കൂട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ പൊട്ടിക്കുന്നതുകൊണ്ടാണ് ഞാൻ തേങ്ങ വറുത്തരച്ചപ്പോൾ കുറച്ച് മസാലപ്പൊടി ചേർത്തത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചില്ലെങ്കിൽ കുറച്ചുകൂടി മസാലപ്പൊടി തേങ്ങയുടെ കൂടെ ചേർക്കണം. ഇനി കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും ഒരു സവാളയും കൂടി വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി ചേർത്താൽ കടലക്കറിക്ക് നല്ല ടേസ്റ്റും ഒരു കൊഴുപ്പും കിട്ടും. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ കൊച്ചുള്ളി ചേർത്തിട്ടുണ്ട്. അതിൽ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയും ചേർത്ത് പച്ചമുളക് നീളത്തിൽ കീറിയതും കറിവേപ്പിലയും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിച്ച് വെച്ച കടല കൂടി ചേർത്ത് ഒരു 10-15 മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ തിളപ്പിക്കണം. കടലയിൽ ഉപ്പും മസാലയും ഒക്കെ പിടിക്കാനായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും അടച്ചു വയ്ക്കണം. ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർക്കുക. കാരണം കടല വേവിച്ചപ്പോഴും സവാള വഴറ്റിയപ്പോഴും ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ നല്ല കുറുകിയ നല്ല ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ അടിപൊളി കടലക്കറി റെഡിയാണ്. പുട്ടിനും ദോശയ്ക്കും അപ്പത്തിനും മാത്രമല്ല കടലക്കറി കോമ്പിനേഷൻ, നമുക്ക് ചോറിൻ്റെ കൂടെയും കടലക്കറി സൂപ്പറാണ്. ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ.